കുറച്ച് ദിവസം മുന്നേ ഞാൻ കൊല്ലങ്കോട് വഴി ഒന്ന് യാത്ര ചെയ്തു കേട്ടോ. അന്നെടുത്ത വീഡിയോ ആണ്. വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായിപ്പോയി. നട്ടുച്ച വെയിലായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ചൂടും ഒക്കെ ഉണ്ടായിരുന്നു. വെയിലത്ത് എടുത്തുകൊണ്ടാണ് തോന്നുന്നു കൊല്ലങ്കോടിൻ്റെ ഗ്രാമീണ ഭംഗി എന്നൊക്കെ പറയുന്ന ആ ഒരു ഭംഗി എൻ്റെ വീഡിയോക്കകത്തില്ല. ഒരു പക്ഷേ ഏറ്റവും ഭംഗി കുറവിൽ ഈ കുടിലിടമൊക്കെ ഷൂട്ട് ചെയ്തത് ഞാനായിരിക്കും കേട്ടോ. പിന്നെ എൻ്റെ തൊട്ടടുത്തൊരു ചായക്കട ഉണ്ടായിരുന്നു. അവിടെ കയറി ചായയൊക്കെ കുടിച്ചു. ചായക്കട എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ നല്ല ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല ഡെക്കറേറ്റ് ചെയ്ത അടിപൊളി ആംബിയൻസ് ആയിരുന്നു അവിടെ. ഞാൻ പോയതുപോലെ ഈ നട്ടുച്ച വെയിലത്തൊന്നും പോവാതെ വൈകുന്നേരങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.